സോ വെൽക്കം ബാക്ക് ഗൈസ്. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് അവഞ്ചേഴ്സ് ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് അവഞ്ചേഴ്സിൽ പോവാം. എവിടെ ഗൈസ് നമ്മളിതാ പ്ലേ ആക്കുന്നു. ചാമ്പ്യൻസ് അങ്ങനെ എന്തോ ഒരു സാധനമാണ്. നോക്കാം. ഇത് ഞാൻ നേരത്തെ കളിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലായിരുന്നു. നല്ല ഗെയിമായിരുന്നു. ഓ ഗൈസ്, ഇടിവെട്ട് ബാക്ക്ഗ്രൗണ്ട്. നമുക്ക് നോക്കാം ഗൈസ്. ശബ്ദമൊക്കെ കുറയ്ക്കാം. കാരണം മുമ്പത്തേലേ ശബ്ദം കൂടിയോണ്ടായിരുന്നു കുഴപ്പമുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊന്നും കൂടി നോക്കാം. ഇത് ലോഗിൻ ആവാൻ കുറച്ച് നേരം എടുക്കട്ടെ. നേരത്തെ ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. ഡ്യൂഡ് തെറ്റ് പറയാത്ത ഒരു 5 മണിക്കൂറിന് മുമ്പിട്ടായിരുന്നു. അതിനിപ്പോഴത്തേക്ക് വ്യൂവേഴ്സ് കൂടണമെന്ന് പറഞ്ഞാൽ 5 വ്യൂവേഴ്സ് ആയിട്ടുള്ളൂ. നമുക്ക് നോക്കാം. ഗൈസ് തുടങ്ങി. ഗൈസ് ഒരുപാട് വന്നിരിക്കുന്നു. ക്രിസ്റ്റൽ ചിലപ്പോൾ നമുക്ക് കിട്ടും. നമുക്ക് നോക്കാം. പേരെനിക്കറിയില്ല. സ്കാർലെറ്റ് അതിൻ്റെ വോൾവറൻസ് ആയിരുന്നു. നമുക്കിത് രണ്ടാമത്തെ നമുക്ക് സ്കാർലെറ്റ് കിട്ടുന്നു. നമുക്ക് എൻ്റെ പേരുള്ള ആൾക്കാരെ നോക്കാം. ഗമോറ, ഗമോറ നമ്മൾ വായിച്ച സ്കാർലെറ്റ് വിച്ച് അയൺമാൻ വോൾവറൻസ് പറഞ്ഞു. ഇതൊക്കെ ഇങ്ങനെ നന്നായി അറിയാം. കൊള്ളത്തൊന്നും അറിയാം. ഗമോറ എനിക്കറിയാം, പക്ഷെ പേര് പോയി അതിനറിയില്ല. നിങ്ങൾ നേരെ ഫൈറ്റിലേക്ക് എടുക്കുന്നത് വേണ്ട. നമുക്ക് ഫൈറ്റിലേക്ക് ഇറക്കുന്നത് അറിയില്ല. പേരൊക്കെ കൂടുതൽ സ്റ്റാറുള്ളത് ഗൾഫീമിനാക്കാം. സേവ് ചെയ്ത് കഴിയും. ലോഡിംഗ് ഉണ്ട്. ഓപ്പണിംഗ് അൺഎബിൾ ടു അഡ്ജസ്റ്റ് ബ്ലോക്ക്.
ഗമോറ ജയിച്ചീസ് കണ്ടിന്യൂ നമുക്കിനി അടുത്ത കൂടെ സ്പൈഡർമാൻ നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം. അപ്പോൾ അടുത്ത സിനിമ പറഞ്ഞിട്ടുള്ളൂ നോവേ ഹോം. ഭയങ്കര ഇഷ്ടപ്പെടുന്നു. സ്പൈഡർമാൻ ഫാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. pro player പിന്നെ കുറച്ച് ഡെഡ്ലി അറിയും കാരണം ഇത് കൂടി കഴിഞ്ഞത് കഴിഞ്ഞു. ബാക്കിയുള്ള വീഡിയോ ഒക്കെ പിന്നെ ഇതൊക്കെ നാളെ എട്ടുള്ളൂ. അയ്യോ നമുക്ക് ഭയങ്കര പാടാണ്. ഞാനിങ്ങോട്ട് തോൽപ്പിക്കാൻ പറ്റില്ല. ഞാനൊന്ന് കളിച്ചപ്പോൾ തോറ്റു പോയി. ഇപ്രാവശ്യം എന്താ ഉണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണും ഞെക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.